ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും ദിയാസ് ഫുഡ് ഹബിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല നാടൻ കാന്താരി മുളക് അച്ചാറാണ് ചോറിൻ്റെയും പഴങ്കഞ്ഞിയുടെയും കഞ്ഞിയുടെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കാന്താരി മുളക് അച്ചാറ് അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് പോകാം അതിനായിട്ട് ഞാനൊരു ഒരു കപ്പോളം കാന്താരി മുളക് എടുത്തിട്ടുണ്ട് ഞെട്ടൊന്നും കളയാതെ തന്നെയാണ് എടുത്തിരിക്കുന്നത് ഇനി ഇത് നന്നായിട്ടൊന്ന് കയക്കി എടുത്തതിന് ശേഷം ഇതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് മാറ്റണം അപ്പോൾ ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം അതിനായിട്ടൊരു ഫ്രൈ പാനിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അച്ചാറൊക്കെ ഇടുമ്പോൾ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത് അപ്പോൾ നമുക്ക് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 teaspoon കടുകും 1 teaspoon ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 1 തണ്ട് കറിവേപ്പിലയും 10-15 ജെല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം ഇനി വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാന്താരി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം ഇനി ഈ കാന്താരി മുളകിൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം ഇതിലേക്ക് 1/2 teaspoon മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് മഞ്ഞൾപ്പൊടിയുടെയൊക്കെ 1 പച്ചക്കുത്ത് മാറുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം അപ്പോൾ സാധാ അച്ചാറിനെ പോലെ നല്ല കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം ഇനി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 5-6 minutes കൂടെ കുക്ക് ചെയ്തെടുക്കണം അപ്പോൾ ഇനി ഇതൊന്ന് തുറന്നു നോക്കാം കാന്താരിയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട് നമുക്കിനി ഇതിലേക്ക് 1/4 cup വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം ഇനി ഇത് വിനാഗിരിയിൽ കിടന്നിട്ട് 1-2 minutes കൂടി ഒന്ന് തിളയ്ക്കണം ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം അവസാനമായിട്ട് 1/4 teaspoon കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം നല്ല നാടൻ കാന്താരി മുളക് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് നന്നായിട്ടൊന്ന് തണുത്തു വന്നതിന് ശേഷം 1 bottle ഇട്ട് കൊടുക്കാം അച്ചാറിട്ടിട്ട് 3-4 days കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിച്ച് തുടങ്ങിയാൽ മതി ഞാൻ ഇതേപോലെ 1 glass bottle എടുത്തിട്ടുണ്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഉണക്കി എടുത്തിരിക്കുന്നതാണ് അപ്പോൾ ഇനി ഈ അച്ചാർ ഈ 1 bottle ഇട്ട് കൊടുക്കാം ഈ 1 bottle നല്ല ഡ്രൈ ആയിരിക്കണം വെള്ളമൊന്നും തീരെ ഉണ്ടാവാൻ പാടില്ല എങ്കിലേ നമുക്കിത് കൂടുതൽ കാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റൂ കാന്താരി മുളകിൻ്റെ സീസൺ ആകുമ്പം ഇതേപോലെ അച്ചാറൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് അല്ലാത്തപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും അതേപോലെ വേറെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് വേണമെങ്കിലും എരിവിന് വേണ്ടിയിട്ട് ഈ ഒരു കാന്താരി മുളക് അച്ചാർ ഇട്ട് കൊടുക്കാം കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അച്ചാർ തയ്യാറാക്കിയെടുക്കാനും പറ്റും പ്രവാസികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്തയക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത് അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു